കേരളത്തിൻ്റെ കലാപരിച്ഛേദമായി ഇതാ ദേശിംഗനാട് നിറഞ്ഞാടുകയാണ്. രണ്ടാം ദിനത്തിലും വ്യതിരിക്തമല്ലാത്ത വർണ്ണാഭമായ ചടങ്ങുകൾ, അപ്പീലുകളും പ്രതിഷേധങ്ങളും ഒക്കെ ചില ശോഭ കെടുത്താനായി ഉണ്ട്. പക്ഷേ അത് ഒരു പ്രതിഷേധത്തിൻ്റെ ഭാഗമായി കൂടുതൽ നന്നാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം കൂടിയായി നമുക്ക് കാണാം. പക്ഷേ എന്നിരുന്നാലും വളരെ വർണ്ണാഭമായ ചടങ്ങുകളോട് പുരോഗമിക്കുകയാണ്. ആശ്രാമത്തെ പ്രധാന വേദിയിലേക്ക് വീണ്ടും ഞങ്ങൾ പോകുന്നു. കേരള വിഷൻ വാർത്താ സംഘം ഓരോ നിമിഷവും ഓരോ വർണ്ണവും ഓരോ തുമ്പും ഒപ്പിയെടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ഇപ്പോൾ ഫിജി തോമസ് ഞങ്ങളുടെ ടീം ലീഡർ അവിടെയുണ്ട്. ഫിജി, ഇറ്റലിയിൽ നിന്നുള്ള സുഹൃത്തുക്കളെ ഒക്കെ ഞങ്ങൾ കണ്ടു. ഇപ്പോൾ ആരാണ് ഒപ്പമുള്ളത്? എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള മറ്റു വിവരങ്ങൾ? അവര് അജിംഷാദ് നമ്മുടെ ഇറ്റലിയിൽ നിന്നുള്ള ഗസ്റ്റുകളെ ഞാൻ വിട്ടിട്ടില്ല, ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. ഇവിടെ നാടൻ പാട്ടുണ്ടെന്ന് പറഞ്ഞു. ട്രഡീഷണൽ സോങ് ഓഫ് കേരള, നാടൻ പാട്ടു. ഓക്കെ, വി ആർ ഗോയിങ് ടു എൻജോയ് നാടൻ പാട്ടു. നമ്മുടെ രണ്ടുപേരും നമ്മുടെ ഈ ഫോറിനേഴ്സ് ഉള്ളത് മരിയ ആൻഡ് ക്ലാര ഫ്രം ഇറ്റലി. ക്ലാര എന്ന് പറയുമ്പോൾ മലയാളികൾക്ക് പെട്ടെന്നൊക്കെ ചെറിയ നൊസ്റ്റാൾജിയൊക്കെ വരും. ഹായ് പറഞ്ഞേ. Hi. Okay, we are going to enjoy നാടൻ പാട്ടു. തുടങ്ങാം മക്കളെ, തുടങ്ങാം. വളരെ നന്ദി. അടിപൊളി പെർഫോമൻസ്. How was their performance? It was so great. Great performance. അപ്പോൾ ഇവരുടെ വക ഗ്രേറ്റ് പെർഫോമൻസ്. നിങ്ങൾക്ക് നല്ല വിഷിംഗ്, നല്ല ബ്ലെസ്സിംഗ് തന്നിരിക്കുകയാണ്. We will bless them. Wow. Bravi. Really. Very good. Very good. Very good. And your performance is very good. Their performance and their performance also was very good. Okay, Ajim Shah. Okay, thank you, and thank you Maria ji, and thank you Clara. Okay, bye. അജിം ഷാദെ, അർമാദിക്കാൻ തോന്നുന്നുണ്ടോ? ഇങ്ങോട്ട് വരാൻ തോന്നുന്നു? അജിം ഷാദിന്റെ നാടാണ്. എനിക്കും അങ്ങോട്ട് വരാൻ തോന്നുന്നു, പക്ഷെ വരാൻ കഴിയുന്നില്ല. അടുത്ത വണ്ടി പോരെ, നമുക്ക് ഇവിടെ അർമാദിക്കല്ലേ. എന്തായിരുന്നാലും ഏറ്റവും പ്രധാനപ്പെട്ട വേദിയുടെ സൗന്ദര്യം നമുക്ക് ആവാഹിക്കാനായി, പ്രത്യേകിച്ച് ഇറ്റലിയിൽ നിന്നുള്ള ഫിജിയുടെ സുഹൃത്തുക്കൾ. ഓക്കെ, എന്തായാലും നമുക്ക് അവിടുത്തെ റിപ്പോർട്ടുകളൊക്കെ വേദികളിൽ മത്സരങ്ങൾ പുരോഗമിക്കുന്നത് ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചെത്താം.